തുമ്മലും അലർജിയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ ഹോം റെമഡിയും ഒരു ഔഷധ കൂട്ടുമാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരുന്ന ആ ഒരു തുമ്മൽ. അത് മാത്രമല്ല, നമുക്ക് ചില സാഹചര്യങ്ങളിൽ തുമ്മൽ വന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് തുമ്മുകയും അതിനുശേഷം നമ്മുടെ മൂക്കും തൊണ്ടയും എല്ലാം ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന സാഹചര്യങ്ങൾ, ആ ശ്ലേഷ്മം വന്നിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ ആ സെക്രീഷൻസ് നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റിയെടുക്കുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധ കൂട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇതിന് മുന്നേയുള്ള എപ്പിസോഡിൽ ഉൾപ്പെടെ ഞാൻ പരിചയപ്പെടുത്തിയ ഒരു മരുന്ന് പ്രയോഗ രീതിയുണ്ട്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വാ കഴുകിയതിന് ശേഷം ഇളം ചൂട് വെള്ളം കുടിക്കണം എണീറ്റ പാടെ. അതിനുശേഷം നമ്മുടെ പ്രാഥമിക ആവശ്യമെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ല പ്യുവറായിട്ടുള്ള ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെയാണ് ചെറുതേനും കൂടെ മിക്സ് ചെയ്ത് അത് നമ്മൾ രാവിലെ ഒരു സ്പൂൺ കഴിക്കണം. അത് വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഉള്ള ആ ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് ബ്രീത്തിങ് എക്സസൈസ് എടുക്കണം. ബ്രീത്തിങ് എക്സസൈസ് മലയാളം എന്ന് യൂട്യൂബിൽ പോയിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിലാദ്യമായിട്ട് കാണിക്കുന്ന ഒരു പക്ഷേ എൻ്റെ വീഡിയോ ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ പറയുന്ന ആ ഒരു ടെക്നിക്ക് പ്രയോഗിക്കാം. കൂടുതലായിട്ട് നമുക്ക് ആ ബ്രീത്തിങ് സർക്കുലേഷൻ പ്രോപ്പർ ആവാനും ഈ പറഞ്ഞ പോലെ തന്നെ ആ ലങ്സിൻ്റെ ആ ഒരു ഇലാസ്റ്റികത വർദ്ധിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ അലർജി പോലുള്ള ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പൊതുവേ നമുക്കറിയാം ആ ലങ്സ് ചുരുങ്ങി വരികയും ആ അലർജി കൂടുതലായിട്ട് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ഈ അലർജി ഉള്ള ആളുകൾക്ക്, തുമ്മൽ പോലുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ആ ഒരു 10 മിനിറ്റ് കൊണ്ടുള്ള ആ ബ്രീത്തിങ് എക്സസൈസ് അതും കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണം. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം, ഇളം ചൂടുവെള്ളം, നേരത്തെ കുടിച്ചതിനേക്കാളും കുറച്ചും കൂടെ അല്പം ചൂട് കൂടിയാലും കുഴപ്പമില്ല, ആ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിനുശേഷം നമുക്ക് കഴിക്കേണ്ട ഒരു മരുന്നാണ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതിന് പറയുന്ന അജുവൈൻ മിക്സ് എന്നാണ്. അജുവൈൻ മിക്സ് എന്ന് വെച്ചാൽ അയമോദകവും അതുപോലെ തന്നെ മഞ്ഞൾ, കരിപ്പട്ടി, പിപ്പല്ലി ഇതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല ബെനിഫിറ്റായിട്ടുള്ള ഒരു മരുന്നാണ് ഈ പറഞ്ഞ അജുവൈൻ മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ തിപ്പല്ലിയുടെ ഒരു ചെറിയ എഫക്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് അല്പം ഒരു എരിവൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ തുമ്മൽ, അലർജി, അതേപോലെ തന്നെ തൊണ്ട ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, കൂടുതലായിട്ട് സെക്രീഷൻസ്, കഫ എല്ലാം വന്ന് നിൽക്കുന്ന അവസ്ഥയെല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കും. തുടർച്ചയായി 15 ദിവസമാണ് ഈ പറഞ്ഞ മാർഗ്ഗങ്ങൾ ചെയ്യേണ്ടത്. നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ആ മഞ്ഞൾ വിത്ത് ഹണി, അതേപോലെ തന്നെയാണ് ആ ചൂടുവെള്ളം കുടിക്കുന്ന കാര്യം, ബ്രീത്തിങ് എക്സസൈസ് രാവിലെയും വൈകുന്നേരവും, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ പറഞ്ഞ ഔഷധക്കൂട്ട്, ഈ ഒരു അജുവൈൻ മിക്സ് കൂടി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു മരുന്ന് പ്രയോഗ രീതി തന്നെയാണ്. ഒരുപാട് പേർക്ക് ഇങ്ങനെ അനുഭവങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ മരുന്ന് കളക്ട് ചെയ്യാൻ ഞാൻ തൊട്ട് താഴെ കോൺടാക്റ്റ് നമ്പർ കൂടി ചേർക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് കൊറിയർ വഴി എത്തിച്ചു തരുന്നതാണ്. അപ്പം UAE-യിലും കേരളത്തിലുള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് ആക്സസ് ഉണ്ട് അത് കളക്ട് ചെയ്യാൻ. അല്ലാത്ത ആൾക്കാർക്ക് കൊറിയർ വഴി നമുക്കത് കളക്ട് ചെയ്യാം. അപ്പോൾ തുമ്മൽ, ജലദോഷം, അതുപോലെ തന്നെ മൂക്കൊലിപ്പ്, കഫക്കെട്ട്, തൊണ്ട ചൊറിച്ചിൽ, അതുപോലെ തന്നെ കണ്ണ്, മൂക്ക് ചൊറിച്ചിൽ, അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഹോം റെമഡിയും ഔഷധക്കൂട്ടും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടക്കലുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിക്കാൻ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.